നമുക്കിന്നേ എൻ്റെ ബർത്ത്ഡേക്ക് കിട്ടിയ ഗിഫ്റ്റ്സ് ഒന്ന് എക്സ്പ്ലോർ ചെയ്താലോ. എല്ലാ ഗിഫ്റ്റും ഞാൻ ആ വീഡിയോ തന്നെ കാണിച്ചിട്ടുള്ളതാണ്. പക്ഷേ എനിക്ക് ക്രാഫ്റ്റിന് വേണ്ടി കിട്ടിയ കുറച്ച് ഗിഫ്റ്റൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു ഡീറ്റെയിൽ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോഴാണ് അതിന് ടൈം കിട്ടിയത്, അതുകൊണ്ട് ഇപ്പം തന്നെ ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ ബർത്ത്ഡേ വ്ളോഗ് കാണാത്തവരാണെങ്കിൽ വേഗം പോയിട്ടൊന്ന് ബർത്ത്ഡേ വ്ളോഗ് കണ്ടിട്ട് വാ. ഇത് ശരിക്കും ഒരു ജേർണൽ കിറ്റ് അൺബോക്സിങ് വീഡിയോ ആണ്. പക്ഷേ എനിക്ക് കിട്ടിയ ഗിഫ്റ്റൊക്കെ ഞാനൊന്ന് കാണിച്ചു തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം ഒന്ന് ഈ ജേർണൽ കിറ്റ് അൺബോക്സ് ചെയ്താലോ. ഇതെൻ്റെ ദീദി തന്ന ജേർണൽ കിറ്റ് ആയിരുന്നു കേട്ടോ. ഈ ജേർണൽ കിറ്റ് ഞാൻ ഇതുവരെയായിട്ടും ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെ കാണാൻ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കാം. ഫസ്റ്റ് അതിന് ജേർണൽ ചെയ്യാനുള്ള ഒരു ഡയറിയാണ് ഉണ്ടായിരുന്നത്. നല്ല ക്വാളിറ്റി, നല്ല സൂപ്പറായിട്ടുള്ള ഡയറി ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളി കവറിങ് ഒക്കെ ആയിട്ട് നല്ല വിൻറ്റേജ് ലുക്കായിട്ടുള്ള ഒരു ഡയറി ആയിരുന്നു. നല്ല സൂപ്പറായിട്ടുള്ള ബുക്കായിരുന്നു കേട്ടോ. ഉള്ളിൽ ലൈൻസ് ഒക്കെ വരുന്നുണ്ട്. ചാനൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ വേഗം ഒന്ന് ചെയ്യണേ. പിന്നെ ഉണ്ടായിരുന്നത് നല്ല 3 ടൈപ്പിലുള്ള വിൻറ്റേജ് ആയിട്ടുള്ള മെമ്മോ പാഡ്സ് ആണ് കേട്ടോ. ഇതെല്ലാം നല്ല അടിപൊളി ക്വാളിറ്റിയിൽ നല്ല തിക്ക് പേപ്പറിലായിരുന്നു ഉണ്ടായിരുന്നത്. നല്ല സൂപ്പറായിരുന്നു കേട്ടോ. ഇതെല്ലാം കാണുമ്പോൾ ഇപ്പം തന്നെ ജേർണൽ ചെയ്യാൻ തോന്നുകയാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഇത് വെച്ചിട്ട് ചെയ്യുന്നൊരു ജേർണൽ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. മെമ്മോ പാഡ്സ് 60 ഷീറ്റ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. നമുക്ക് നെക്സ്റ്റ് എന്താ നോക്കിയാലോ. നെക്സ്റ്റ് ഉണ്ടായിരുന്നത് വിൻറ്റേജും എസ്തെറ്റിക് ഒക്കെ മിക്സ് ആയിട്ടുള്ള ഡെക്കറേറ്റീവ് കാർഡ്സ് ആയിരുന്നു. അതും ഡിഫറെൻറ്റ് ടൈപ്സിലായിരുന്നു കേട്ടോ. ഈ ഒരു ജേർണൽ കിറ്റ് നല്ല അടിപൊളിയാണ്. എന്തായാലും നിങ്ങൾ ഇതൊന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്യണേ. നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു. ഡെക്കറേറ്റീവ് കാർഡ്സ് 20 ഷീറ്റ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. നമുക്കിനി നെക്സ്റ്റ് ഐറ്റം എന്താന്ന് നോക്കിയാലോ. നെക്സ്റ്റ് ഐറ്റം 2 വാഷി ടേപ്സ് ആണ്. നല്ല വിൻറ്റേജ് ആയിട്ടുള്ള ലുക്കായിട്ട് നല്ല സൂപ്പർ ആയിട്ടുള്ള വാഷി ടേപ്സ് ആയിരുന്നു കേട്ടോ. ഒന്ന് വിൻറ്റേജ് ഡിസൈൻ വരുന്ന ടേപ്പും ഒന്ന് പ്ലെയിൻ ആയിട്ട് ബ്രൗൺ കളർ വരുന്ന ടേപ്പും ആയിരുന്നു ഉണ്ടായിരുന്നത്. സൂപ്പർ ക്വാളിറ്റി ആയിരുന്നു. പിന്നെ ഉണ്ടായിരുന്നത് ഡെയിലി വാഷി സ്റ്റിക്കറാണ്. അത് 31 പീസ് ഉണ്ടായിരുന്നു കേട്ടോ. ഡെയിലി വാഷ് സ്റ്റിക്കർ നല്ല അടിപൊളിയായിരുന്നു കാണാൻ. നല്ല വിൻറ്റേജ് ലുക്ക് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഫസ്റ്റ് ചെയ്യുന്ന ജേർണലിൽ 1 ഒട്ടിക്കും, സെക്കൻഡ് ചെയ്യുന്ന ജേർണലിൽ 2 ഒട്ടിക്കും. അങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ യൂസ്. പിന്നെ സ്റ്റിക്കേഴ്സ് 2 ഷീറ്റ്സ് ഉണ്ടായിരുന്നു. അതും നല്ല സൂപ്പർ ആയിരുന്നു കേട്ടോ. 2 സ്റ്റിക്കറും 2 ടൈപ്പ് ആയിരുന്നു. ഒന്നിൽ റൈറ്റിംഗ് ഒക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഐറ്റം എന്താ നോക്കിയാലോ. നെക്സ്റ്റ് ഉണ്ടായിരുന്നത് ഫോൾഡിംഗ് നോട്ടായിരുന്നു. ഇത് സ്റ്റാമ്പ്സ് പോലെയാണ് ഉണ്ടായിരുന്നത് കേട്ടോ. ഫോൾഡിംഗ് നോട്ട് 10 പീസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് ഐറ്റം എന്താണെന്ന് നോക്കാം. 2 എൻവലപ്സ് ആണ് ഉണ്ടായിരുന്നത്. സൂപ്പർ തിക്ക് പേപ്പറിലാണ് ഇത് ഉണ്ടായിരുന്നത്. നല്ല അടിപൊളി. നെക്സ്റ്റ് ഉണ്ടായിരുന്നത് മെറ്റീരിയൽ പേപ്പറാണ്. ഇത് നല്ല സൂപ്പർ ആയിരുന്നു കേട്ടോ. എല്ലാ സപ്ലൈസിൻ്റെ പോലെ ഈ ഒരു സപ്ലൈസ് നല്ല സൂപ്പർ ആയിരുന്നു. നല്ല വിൻറ്റേജും എസ്തെറ്റിക്കായിട്ട് നമുക്ക് ഇഷ്ടം പോലെ ജേർണൽ ചെയ്യാനുള്ള നല്ല അടിപൊളിയായിട്ടായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല ഇഷ്ടമായി. മെറ്റീരിയൽ പേപ്പർ 10 ഷീറ്റ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. നെക്സ്റ്റ് ഐറ്റം എന്താ വെച്ച് കഴിഞ്ഞാൽ വാഷി സ്റ്റിക്കറാണ്. അത് 6 ഷീറ്റ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. നല്ല വെറൈറ്റി ടൈപ്സ് ഓഫ് സ്റ്റിക്കേഴ്സാണ്. ഇത് നല്ല അടിപൊളി ഐറ്റമായിരുന്നു കേട്ടോ. നെക്സ്റ്റ് ഉണ്ടായിരുന്നത് ബാക്ക്ഗ്രൗണ്ട് പേപ്പറാണ്. അത് 2 ഡിഫറെൻറ്റ് ടൈപ്സിലാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ഈ സ്ക്വയർ സൈസ് പേപ്പർ 5 ഷീറ്റ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇതും നല്ല സൂപ്പർ വിൻറ്റേജ് ആയിട്ടായിരുന്നു കേട്ടോ. നെക്സ്റ്റ് ബാക്ക്ഗ്രൗണ്ട് പേപ്പർ ഒരു ട്രയാങ്കിൾ ഷേപ്പിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. സാധാ നമ്മളുടെ A4 ഷീറ്റൊക്കെ പോലെ. ഈ മെറ്റീരിയൽ പേപ്പർ നല്ല തിക്കായിരുന്നു കേട്ടോ. നല്ല തിക്കായിട്ടുള്ള നല്ല ക്വാളിറ്റി പേപ്പർ ആയിരുന്നു. ഇതും നല്ല സൂപ്പറാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു ജേർണൽ കിറ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്തായാലും നിങ്ങളൊന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതാണ് എല്ലാ ഐറ്റവും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. ബൈ.